2016 ലാണ് നിർമ്മാതാക്കളായ ഓഡി ക്യൂ2വിനെ ആദ്യമായി അന്താരാഷ്ട്ര വിപണിയിൽ അവതരിപ്പിക്കുന്നത്. ബ്രാൻഡിന്റെ ഏറ്റവും താങ്ങാനാവുന്ന എസ് യു വി മോഡലായിരുന്നു ക്യൂ2. ഇപ്പോഴിതാ ക്യൂ2വിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെ കമ്പനി അടുത്തിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ പുതിയ പതിപ്പ് ഇന്ത്യൻ വിപണിയിലും കമ്പനി അവതരിപ്പിച്ചിരുന്നു. പുതിയ കോമ്പാക്ട് എസ് യു വി ഇപ്പോൾ ഇന്ത്യയിലെ ക്യൂ ശ്രേണിയിലേക്കുള്ള ബ്രാൻഡിന്റെ എൻട്രി ലെവൽ മോഡലാണ്. പുതിയ പതിപ്പിന്റെ ഡ്രൈവ് വിശേഷങ്ങളും ഫീച്ചറുകളും സവിശേഷതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. ബ്രാൻഡിന്റെ സ്പോർട്ടി എസ് ലൈനുള്ള ശ്രേണി ടോപ്പിംഗ് ടെക്നോളജി വേരിയന്റ് ആണ് ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവിനായിട്ട് എടുത്തത്. മുൻവശത്തേക്ക് വന്നാൽ ഒരു വലിയ ഗ്രില്ലും ഒപ്പം ബ്ലാക്ക് ഘടകങ്ങളും കാണാൻ സാധിക്കും. ഗ്രില്ലിന് മധ്യത്തിലായി ക്രോമിൽ ഓഡി ലോഗോയും ഗ്രില്ലിന്റെ വലതുവശത്തുള്ള ക്വാട്രോ ബാഡ്ജും കാണാൻ സാധിക്കും. ഫ്രണ്ട് ബമ്പറിൽ ഇരുവശത്തും വെൻഡ് പോലുള്ള പ്ലാസ്റ്റിക് ക്ലാഡിംഗ് ഉണ്ട്. ഇത് എസ് യു വിയുടെ സ്പോർട്ടി സ്വഭാവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റുകളിലുള്ള പൂർണ്ണ എൽ ഇ ഡിയും ടി ആകൃതിയിലുള്ള എൽ ഇ ഡി ഡി ആർ എല്ലുകളും വളരെ മനോഹരമായിട്ടാണ് കാണപ്പെടുന്നത്. വശത്തേക്ക് നീങ്ങുമ്പോൾ കാറിന് 17 ഇഞ്ച് മൾട്ടിസ്പോക്ക് അലോയ്വീലുകളാണ് ലഭിക്കുന്നത്. അത് മനോഹരമായി കാണുകയും കാറിന് മൊത്തത്തിലുള്ള അനുപാതത്തിൽ നന്നായി പോവുകയും ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ഔട്ട് ചെയ്ത ഒ ആർ വി എമ്മുകൾക്കൊപ്പം സൈഡ് ഫെൻഡറിൽ കാറിനൊരു എസ് ലൈൻ ബാഡ്ജും ലഭിക്കുന്നുണ്ട്. കാറിന്റെ റൂഫ് പകുതി ബ്ലാക്കും പകുതി റെഡ് നിറത്തിലുമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിനൊരു ഷാർക്ക് ഫിൻ ആന്റിനയും ലഭിക്കുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വരികയാണെങ്കിൽ ക്യൂ2ന് ബാഡ്ജുകളുടെ രൂപത്തിൽ ക്രോം ഘടകങ്ങൾ ലഭിക്കുന്നുണ്ട്. ടെയിൽ ലൈറ്റ് മികച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. അതിന് സവിശേഷമായ ഒരു രൂപകൽപ്പനയുണ്ട്. കാറിനുള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ക്യാബിൻ വിശാലമായിട്ടാണ് കാണാൻ സാധിക്കുക. ഡാഷ്ബോർഡിന്റെ മധ്യത്തിലായി 8.3 ഇഞ്ച് ഡിസ്പ്ലേ ഇടം പിടിക്കുന്നു. ഗിയർ ലിവറിന് പിന്നിലായിട്ട് ഒരു ടച്ച് പാഡുണ്ട്. ഇത് സ്ക്രീനിലെ വ്യത്യസ്ത ഫംഗ്ഷനുകൾക്കിടയിൽ ടോഗിൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു. പൂർണ്ണ എൽ ഇ ഡി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ധാരാളം വിവരങ്ങൾ നൽകുന്നുണ്ട്. അതേസമയം ഡ്രൈവറുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിവിധ രീതികളിൽ ക്രമീകരിക്കാനും ഇത് സാധിക്കും. പനോരമിക് ഗ്ലാസ് സൺറൂഫും വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. സീറ്റുകളിലേക്ക് വരുമ്പോൾ 2 മുൻ സീറ്റുകളും ഒരേ സമയം വളരെ സുഖകരവും സ്പോർട്ടിയുമാണ്. പിന്നിലേക്ക് വന്നാൽ ഇവിടെയും സീറ്റുകൾ സുഖകരമാണ്. പക്ഷേ ഉയരമുള്ള ആളുകൾക്ക് സ്ഥലം അല്പം ഇടുങ്ങിയതായി തോന്നാം. ക്യൂ2വിന് 355 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ലഭിക്കുന്നത്. അത് മികച്ചതാണ്. എന്നിരുന്നാലും മടക്കാവുന്ന പിൻ സീറ്റുകൾ ഓടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളപ്പോൾ ലഗേജ് സ്പേസ് വിപുലീകരിക്കാൻ കഴിയും. കാഴ്ചയിൽ വാഹനം ചെറുതാണെങ്കിലും അതിനൊരു വലിയ എഞ്ചിനാണ് ലഭിക്കുന്നത്. 2 ലിറ്റർ ടെർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിന്റെ കരുത്ത്. ഇത് 188 BHP കരുത്തും 320 ന്യൂട്ടൺ മീറ്റർ ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. 7 സ്പീഡ് DSG ഗിയർ ബോക്സുമായിട്ടാണ് എഞ്ചിൻ ജോടിയാക്കിയിരിക്കുന്നത്. പവർ അതിന്റെ 4 ചക്രങ്ങളിലേക്കും ക്വാട്രോ പെർമനന്റ് ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം വഴി കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഇക്കോ, കംഫർട്ട്, ഡൈനാമിക്, ഇൻഡിവിജ്വൽ, ഓട്ടോ എന്നിങ്ങനെ 5 ഡ്രൈവിംഗ് മോഡുകളും വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. ഗിയർ ഷിഫ്റ്റുകൾക്കിടയിൽ ഒരു കാലതാമസവുമില്ല. കൂടാതെ DSG ഗിയർ ബോക്സ് മിന്നൽ വേഗത്തിലുള്ള ഷിഫ്റ്റുകൾ നൽകുന്നുണ്ട്. ഷിഫ്റ്റിംഗ് എളുപ്പമാക്കുന്ന പാഡിൽ ഷിഫ്റ്റുകളും ക്യൂ2 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ അല്പം കടുപ്പമേറിയതായിട്ടാണ് തോന്നിയത്. സ്റ്റിയറിംഗ് പ്രതികരണം മികച്ചതാണ്. 6.5 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. 228 കിലോമീറ്റർ ആണ് ഉയർന്ന വേഗത. നഗരത്തിൽ ഏകദേശം 8.4 മുതൽ 11.2 കിലോമീറ്റർ വരെ മൈലേജും ഹൈവേയിൽ 14.5 മുതൽ 16.8 കിലോമീറ്റർ മൈലേജും വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. വാഹന ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ഡ്രൈവ്സ്പാർക്ക് മലയാളം ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.